ഹലോ, നമ്മൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിനകത്ത് കോട്ടൺ ക്യാൻവാസും ക്യാൻവാസ് പാഡ്സ് ആണ് കേട്ടോ. ക്യാൻവാസ് പാഡും അക്രിലിക് പോറിങ് കിറ്റും ആണ് വാങ്ങിയത്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ക്യാൻവാസ് പാഡ്സ്. ഇതിൻ്റെ ഉള്ളിൽ 10 ഷീറ്റ്സ് ആണുള്ളത്. 10x12 ആണ് ഇഞ്ചസ് ആണ് അതിൻ്റെ ലെങ്ത്തൊക്കെ. ഇതിനകത്ത് 10 ഷീറ്റ്സ് എന്ന് പറഞ്ഞാൽ കോട്ടൺ ഷീറ്റ്സ് ആണ് അതിൻ്റെ ഉള്ളിൽ. ക്യാൻവാസ് പാഡിൻ്റെ ഉള്ളിൽ 10 ഷീറ്റ്സ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഞാൻ കണ്ടിട്ട് ഇനിയിപ്പോൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തീരുമാനിക്കാം അതെങ്ങനെയുണ്ടെന്ന്. ഇനി ഞാൻ ഷീറ്റ്സൊക്കെ കറക്റ്റ് എണ്ണി നോക്കി, അതിൽ കറക്റ്റ് ആണോ അല്ലയോ എന്നൊക്കെ നോക്കിയിട്ടുണ്ട്. ഇനി ഇതാണ് അടുത്ത സാധനം. ഇതിലാണ് പോറിങ് കിറ്റ് വന്നത്. പോറിങ് കിറ്റിനകത്ത് നമുക്ക് ആദ്യം തന്നെ ഒരു കാറ്റലോഗാണ് കിട്ടിയത്. കാറ്റലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അത്യാവശ്യം ഡിസൈൻസും QR കോഡും സാധനങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതനുസരിച്ച് വേണമെങ്കിലും ചെയ്യാം, അല്ല നമ്മളെ ഇഷ്ടത്തിന് വേണമെങ്കിലും ചെയ്യാം. അതൊരു ഐഡിയ ആണ് ശരിക്കും. അത് തന്നിരിക്കുന്നത് നല്ലൊരു ഉപകാരമുള്ള സാധനമാണ്. ഇതിനകത്ത് പോറിങ് മീഡിയമാണുള്ളത്. അത് 3 എണ്ണം തന്നിട്ടുണ്ട് നമുക്ക്. പോറിങ് മീഡിയം അത് 3ഉം ഒരേ സാധനം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ട്രൈ ചെയ്യുന്നത്. ബ്ലാക്ക് കളറുണ്ട്, യെല്ലോ ഉണ്ട്, ക്രോം യെല്ലോ ആണ്. റെഡാണുള്ളത്, കോറൽ റെഡാണ്. അതിനകത്ത് വേറൊരു ചെറിയ സാധനമുണ്ട്. അതെന്താണെന്ന് നോക്കാം. സിലിക്കൺ ഓയിലാണത്. എനിക്ക് തോന്നുന്നു ഒരു ഷൈനി അപ്പിയറൻസ് ഒക്കെ നമ്മൾ പടത്തിന് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാവാം. അപ്പം ഇത്രയാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഇത് രണ്ടും കൂടി ക്യാൻവാസ് ഷീറ്റ് മാത്രം 299 ആണ് അതിൻ്റെ കോസ്റ്റ്. ബാക്കി മറ്റേ പോറിങ് കിറ്റ് എന്ന് പറഞ്ഞാൽ 275 ആണ് അതിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും താങ്ക്